ഹലോ, വെൽക്കം ടു ലിൻസീസ് ലിങ്ക്. എല്ലാ കൂട്ടുകാർക്കും ലിൻസീസ് ലിങ്കിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒറ്റ കമ്പ് കൊണ്ട് നിറയെ പൂക്കൾ തരുന്ന കുറേ ചെടികളാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. സാധാരണയായിട്ട് എല്ലാവർക്കും പൂക്കൾ വിരിയുന്ന ചെടികൾ എന്ന് പറഞ്ഞാൽ പ്രത്യേക ഒരു അട്രാക്ഷനാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് അങ്ങനെ, ഇപ്പോൾ മഴയാണ് എങ്കിൽ തന്നെയും നിറയെ പൂക്കൾ ഉണ്ടായിരിക്കുന്ന ചെടികളാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. പിന്നെ ലിൻസീസ് ലിങ്കിൽ ആദ്യമായിട്ട് വരുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ അതിൻ്റെ അടുത്തായിട്ടൊരു ബെല്ലൈക്കണുണ്ട്, അതിൽ ഓൾ എന്ന ഓപ്ഷൻ പ്രസ് ചെയ്ത് ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്ന വീഡിയോസിൻ്റെ ഒക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ആദ്യം തന്നെ ഞാൻ കാണിക്കാൻ പോകുന്ന ചെടി, ഞാനൊരു കുഞ്ഞു കമ്പ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ നിന്ന് കിട്ടി അങ്ങനെ വെച്ചതാണ്. ഇതാണ് എപ്പീസിയ എന്ന് പറയുന്ന ഒരു ചെടിയാണിത്. ഇത് വളരെ ഈസി ആയിട്ട് ചെറിയൊരു കമ്പ് ഇതിൻ്റെ മുറിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. എന്ന് മാത്രമല്ല, ഈ ചെടിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് കണ്ട നല്ല ചുമന്ന കുഞ്ഞു കുഞ്ഞു പൂക്കൾ, അത് കാണാൻ ഒത്തിരി അട്രാക്ഷനാണ്. അതായത് നല്ല പച്ച നിറത്തിലുള്ള ഇലകളും അതൊരു വെൽവെറ്റ് പോലെ തോന്നും അതിൻ്റെ ഇലകൾ, അതിൽ കുഞ്ഞു കുഞ്ഞ് ചുവന്ന പൂക്കളാണ് ഈ ചെടിയുടെ ഒരു അട്രാക്ഷൻ. ഒത്തിരി നല്ല ഭംഗിയാണ് ഇത് കാണാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവില്ല, നല്ല ബുഷിയായിട്ട് തിക്കായിട്ടാണ് ഈ ചട്ടിയിൽ ഈ ചെടി വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എങ്ങനെയാണ് കറക്റ്റായിട്ട് ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ വേറൊരു വീഡിയോ ചെയ്യാം. ആവശ്യമുള്ളവർ താഴെ ഒരു ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കോ. അതുപോലെ തന്നെ നിങ്ങളുടെ കയ്യിൽ ഈ ചെടി ഉണ്ടെങ്കിൽ എന്ത് ഫെർട്ടിലൈസറാണ് കൊടുക്കുന്നത്, എങ്ങനെയൊക്കെയാണ് ഇത് ടേക്ക് കെയർ ചെയ്യുന്നത് കൂടി കമൻറ്റ് ചെയ്യാം. എൻ്റെ ഒരു ഫേവറേറ്റ് ചെടിയാണ് ഇത് കേട്ടോ. ഇത് മാത്രമല്ല, ഇവിടെ വരുന്ന എൻ്റെ ഫ്രണ്ട്സ് ഒക്കെ അവർക്കെല്ലാം ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു ചെടി. അതായത് നല്ല ബുഷിയായിട്ട് നിൽക്കുകയും ചെയ്യും, അതിൻ്റെ പൂക്കൾ കാണാനും ഒത്തിരി നല്ലതാണ്. ഇത് ഒരുപാട് അങ്ങ് വെയിലത്ത്, വെയിൽ അങ്ങനെ കുറച്ചൊക്കെ അതിന് ടോളറേറ്റ് ചെയ്യാൻ പറ്റും, എന്നാലും കഠിനമായ ചൂട് പറ്റത്തില്ല. അതേപോലെ തന്നെ തെറ്റി, ഇതിൻ്റെ ഒരു കുഞ്ഞു കമ്പ് മാത്രം മതി നമുക്ക് പിടിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. കണ്ടാൽ മനസ്സിലാകും നല്ല ബുഷിയായിട്ട് പൂക്കൾ നല്ല തിക്കായിട്ട് വന്നാണ് നമ്മുടെ തെറ്റിയും നിൽക്കുന്നത്. റോസും നല്ല രീതിയിൽ, ഇത് റോസ്, അത് നാടൻ റോസാണ് ഇത് കേട്ടോ. നമ്മൾ വാങ്ങിക്കുന്ന ബഡല്ല, നാടൻ റോസാണ്. അത് കമ്പ് മുറിച്ച് പ്രൊപ്പഗേറ്റ് ചെയ്ത് നമുക്ക് ഈസി ആയിട്ട് എടുക്കാൻ പറ്റും. ഇത് ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഇതിൻ്റെയൊക്കെ ഒരു ഇത് പോയിരിക്കണത് നമ്മളിനിയും വേറെ ചട്ടിയിലാക്കി നല്ലപോലെ റീ പ്രൊപ്പഗേറ്റ് ചെയ്ത് എടുത്താൽ മാത്രമേ നല്ല ഫുള്ള് നല്ല ഗ്രീനായിട്ട് നല്ല ലഷായിട്ട് നിൽക്കുന്നത് കാണാൻ സാധിക്കും. ഇതും തെറ്റിയുടെ വേറൊരു ഇതാണ്. തെറ്റി ഒരുപാട് കളേഴ്സ് ഉണ്ടല്ലോ. തെറ്റിയുടെ ഒരു പ്രത്യേകത, നമ്മൾ ഒരു കമ്പ് മുറിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് ഈസി ആയിട്ടത് കിളിച്ചു വരും. അതാണ് എവിടെയെങ്കിലും തെറ്റിയുടെ കമ്പ്, തെറ്റി ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ കമ്പ് മുറിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ തൈയ്യ് പെട്ടെന്ന് തന്നെ പിടിപ്പിച്ചെടുക്കാൻ പറ്റും. എന്ന് മാത്രമല്ല നല്ല പൂക്കളുണ്ടാവും. അത് എപ്പോഴും ഒത്തിരി ഭംഗിയാണ് അതിൻ്റെ പൂക്കൾ കാണാൻ വേണ്ടിയിട്ട്. അലോവേര അതുപോലെ തന്നെയാണ്. നമ്മളൊരു കുഞ്ഞ് തൈ വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു വലിയ ചട്ടിയിലാണ് വെക്കുന്നതെങ്കിൽ അതിന് ചുറ്റും തൈകൾ ഉണ്ടായി വരും. വളരെ നല്ലതാണ് ഈ അലോവേര. പിന്നെ വേറൊരു ചെടി കാണിച്ചു തരാം. അത് ഇതും അതുപോലെ തന്നെ നമ്മൾ നട്ടില്ലെങ്കിലും കുഴപ്പമില്ല, തറയെ വെറുതെ കടന്ന് കിളിച്ചു വരുന്നൊരു ചെടിയാണിത്. ഇതിൻ്റെ പേര് ഞാനിപ്പോൾ മറന്നുപോയി. ഇതിൻ്റെ പേര് കറക്റ്റായിട്ട് അറിയാവുന്നൊരു താഴെ കമൻറ്റ് ചെയ്യാം. ഇത് കണ്ടില്ലേ, ഇതിലും കുഞ്ഞു കുഞ്ഞു വെള്ള നിറത്തിലുള്ള നല്ല കുഞ്ഞു പൂക്കളുണ്ടാകും. ഇതും കാണാൻ ഒത്തിരി രസമുള്ളൊരു ചെടിയാണിത്. ഒരുപാട് കെയർ വേണ്ട, പക്ഷേങ്കിൽ ഇങ്ങനെ ബുഷിയായിട്ട് ഇങ്ങനെ നിൽക്കുന്നത് കാണാൻ ഒത്തിരി നല്ല രസം. കാരണം അതിൻ്റെ അടിഭാഗത്തൊരു നല്ലൊരു കളർ, ഒരു ഒരു റെഡല്ല, നല്ലൊരു പർപ്പിളാണെന്ന്, ലൈറ്റ് പർപ്പിൾ നിറത്തിലുള്ള കളറും അതുപോലെ തന്നെ അതിൻ്റെ അകത്ത് കണ്ട മനസ്സൊരു പച്ച നിറവും അത് ചേർന്നതും വെള്ള പൂക്കളുമായിട്ട് നിൽക്കുന്നൊരു കോമ്പിനേഷൻ ഒത്തിരി നല്ലതാണ്. പിന്നെ പത്തുമണിയുടെ കാര്യം ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട, പത്തുമണിയുടെ ഒത്തിരി വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. ഇതും ഒരു ചെറിയൊരു കമ്പ് മുറിച്ച് വെച്ച് കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് നമുക്ക് പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്നതാണ് പത്തുമണി. പിന്നെ റോസിൻ്റെ കാര്യത്തിൽ നമുക്ക് ബഡ് റോസ് വരെ ഓരോരുത്തർ മുറിച്ച് വെച്ച് തൈകൾ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഓർക്കിഡ്സ് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടി വരും. മഴക്കാലമൊക്കെ അടുത്ത് വരികയാണ്, അന്നേരം ഓർക്കിഡ്സ് മഴയത്ത് നിന്ന് മാറ്റി വെക്കണം. ഇല്ലെങ്കിൽ അതിൻ്റെ വേരൊക്കെ ചീഞ്ഞ് പെട്ടെന്ന് നശിപ്പിച്ചു പോകും. ഏത് തരത്തിലുള്ള ഓർക്കിഡാണെങ്കിലും മഴവെള്ളം ഒത്തിരി കെട്ടിക്കിടക്കാനൊന്നും ഇടയാകരുത്. പിന്നെ ഇത് മെലാസ്റ്റോമയുടെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ഇത് കുഞ്ഞൊരു ഇതിൻ്റെ ഒരു ഒരുപാട് കനമൊന്നും വേണ്ട, വളരെ കനം കുറഞ്ഞ കമ്പ് മുറിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ചെടി നല്ലപോലെ വേര് പിടിപ്പിച്ച് എടുക്കാൻ പറ്റും.
അതുപോലെ തന്നെ ഇത് നല്ല പൂത്ത് നിൽക്കുന്ന ഒരു ചെടിയാണിത്. ഇതിൻ്റെ പല കളേഴ്സ് ഉണ്ട്, പലരുടെയും കയ്യിൽ പിങ്ക് ഒക്കെ ഉണ്ട്. അപ്പോഴിത് ഒത്തിരി നല്ലൊരു ചെടിയാണ് ഈ മെലാസ്റ്റോമ. ഇതിൻ്റെ ഒരു പ്രത്യേകത ഇതിൻ്റെ പൂക്കൾ തന്നെയാണ്. ഇത് നമ്മൾ മുറിച്ച് കൊടുക്കുന്ന അനുസരിച്ച് നമുക്കിത് ബുഷിയാക്കി നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലൊക്കെ നിർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ് നമ്മുടെ മെലാസ്റ്റോമ. പത്തുമണിയും അതേപോലെ തന്നെ നമുക്ക് ചെറിയൊരു കുഞ്ഞി കമ്പ് കൊണ്ട് നമുക്ക് ഒത്തിരി ചെടികൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പൂക്കുന്ന ചെടികൾ പോലെ തന്നെ ചില ചെടികളുടെ ഇലകളും കാണാൻ ഒത്തിരി ഭംഗിയാണ്. അതുപോലെ ഒരു ചെടിയാണ് ഈ അഗ്ലോനിമ എന്ന് പറയുന്നത്. അഗ്ലോനിമയുടെ ഒരുപാട് വെറൈറ്റീസ് അഗ്ലോനിമാസ് ഇപ്പോൾ വാങ്ങാൻ കിട്ടും. അതുപോലെ തന്നെ ഇത് ഡിസ്റ്റിഡിയ. പൂക്കുന്ന ചെടിയിൽ നമ്മൾ നോക്കുന്ന പോലെ തന്നെ നോക്കി നിന്നു ഈ ഡിസ്റ്റിഡിയ ചെടികളും കാണാൻ വേണ്ടി ഒത്തിരി ഭംഗിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചെടിയും പൂക്കളും ഒക്കെ ഏതാണെന്ന് താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇത് അലമാൻഡയുടെ ഒരു ടൈപ്പ്, ഒരു വെറൈറ്റിയാണിത്. ഇത് ഞാൻ PVC പൈപ്പിലാണ് ഈ ചെടി നട്ടിരിക്കുന്നത്. ഇതിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് അത് കണ്ടു നോക്കാം. PVC പൈപ്പിൽ ഈ അലമാണ്ട എങ്ങനെയാണ് നടുന്നതെന്നും ഒക്കെ, അതുപോലെ തന്നെ ഇതിൻ്റെ കറക്റ്റ് സമയങ്ങളിൽ നമ്മൾ ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വീണ്ടും അത് നല്ല പുതിയ നാമ്പ് വന്ന് പുതിയ പൂക്കളുമായിട്ട് നിൽക്കും. അപ്പോഴാണ് കാണാൻ ഒന്നുകൂടെ ഭംഗി. ഒരുപാട് നമ്മൾ വളർത്തി വിടുന്നതിലും നല്ലത് നല്ല ബുഷിയാക്കി പൂക്കളുമായിട്ട് നിർത്തുന്നത് കാണാനാണ് ചെടികൾ ഒന്നുകൂടെ നല്ലത്. അതുപോലെ ജെറേനിയം എന്ന് പറയുന്ന ചെടി, ഇത് ഒരു പിങ്ക് വെറൈറ്റിയാണ്. ഇതിൻ്റെ റെഡ് ചെടി യഥാർത്ഥത്തിൽ പൂത്ത് നിൽക്കുന്ന കാണുമ്പോൾ നമ്മൾ റോസ് പോലെ തോന്നും. അത്രയ്ക്ക് ഭംഗിയുള്ളൊരു ചെടിയാണ് ജെറേനിയം. ഇതും ഒരു കമ്പ് മാത്രം മതി ഇത് പ്രൊപ്പഗേറ്റ് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബിഗ് താങ്ക് യു. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ സീ യു ഇൻ നെക്സ്റ്റ് വീഡിയോ ഫ്രണ്ട്സ്.